കേരളത്തിന്റെ വടക്കൻ മലനിരകളുടെ നടുവിൽ കാടുകളും നദികളും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു അതുല്യ ദൈവിക കേന്ദ്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. പ്രകൃതിയുടെയും ആത്മീയതയുടെയും അപൂർവ സംഗമമായി ഈ ക്ഷേത്രം വിശേഷിപ്പിക്കപ്പെടുന്നു. കൊട്ടിയൂരപ്പന്റെ സന്നിധിയിൽ സംസാര ദുഃഖങ്ങളേതും അകലുന്നു, കൂരിരുൾ മായുന്നു, നേർവഴി തെളിയുന്നു, മൃത്യുപാശങ്ങൾ അഴിയുന്നു, ഞാൻ മാർക്കണ്ഡേയനായി മാറുന്നു. കൊട്ടിയൂരപ്പന്റെ സന്നിധിയിൽ സംസാര ദുഃഖങ്ങളേതും അകലുന്നു. ബാവലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മഹാദേവന്റെ സാന്നിധ്യം ഇവിടെ ഓരോ കാറ്റിലും ഓരോ ജലത്തുള്ളിയിലും അനുഭവപ്പെടുന്നു. നമോ നമാമി ശങ്കര നമഃ ശിവായ ശങ്കര, നമോ നമാമി ശങ്കര നമഃ ശിവായ ശങ്കര, നമോ നമാമി ശങ്കര നമഃ ശിവായ ശങ്കര, നമോ നമാമി ശങ്കര നമഃ ശിവായ ശങ്കര. ചന്ദ്രലോചനം നമഃ ശിവായ ശങ്കര, നിനർത്ഥ സ്ത്രീകളേഭരം നമഃ ശിവായ ശങ്കര, സർപ്പരാജഭൂഷണം നമഃ ശിവായ ശങ്കര, ദക്ഷദർപ്പനാശനം നമഃ ശിവായ ശങ്കര. കൊട്ടിയൂരിന്റെ ഏറ്റവും പ്രത്യേകതയാണ് ഇവിടെ സ്ഥിരമായി ഒരു വിഗ്രഹമില്ല എന്നത്. പകരം ഒരു സ്വയംഭൂ ലിംഗരൂപം പ്രകൃതിയോടൊത്തു ചേർന്ന നിലയിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഇത് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതി വല്ലഭം നീലകണ്ഠം ഭജേ പാർവതി വല്ലഭം നീലകണ്ഠം. ഓരോ വർഷവും ഇടവമാസത്തിൽ നടക്കുന്ന കൊട്ടിയൂർ വാരമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവം. ഈ കാലയളവിൽ ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തി കഠിനമായ ആചാരങ്ങൾ പാലിച്ച് ദർശനം നടത്തുന്നു. പ്രത്യേകിച്ച് ഇളനീരാട്ടം എന്ന ചടങ്ങ് ഭക്തിയുടെ ഒരു ഉന്നത പ്രകടനമാണ്. നമോ ദേവാദിദേവായ ത്രിനേത്രായ മഹാത്മനേ രക്തപിംഗളനേത്രായ ജടാമകുടധാരിണേ. നമോ ദേവാദിദേവായ ത്രിനേത്രായ മഹാത്മനേ രക്തപിംഗളനേത്രായ ജടാമകുടധാരിണേ. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇവിടെ നടന്നതാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ദൈവിക ശക്തിയുടെ കേന്ദ്രമായി കരുതപ്പെടുന്നു. ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക. ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക. ശംഭോ ശിവ ശംഭോ സ്വയം